മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം 22 ശ്ലോകമാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. അതിൽ അർജുനനെ ദൃഷ്ടാന്തപൂർവം ഭഗവാൻ വാസാംസി ജീർണാനി എന്നിങ്ങനെ ഉപദേശിക്കുന്നതാണ് കണ്ടത്. ഉപദേശം വേണ്ടി വന്നത് ഭീഷ്മദ്രോണാദികളുടെ മരണം, വിയോഗം, ഭാവി വിയോഗം ഓർത്ത് ദുഃഖിക്കുന്നവർ അർജുനൻ, സ്വന്തം വിയോഗം ഓർത്ത് ദുഃഖിക്കുന്നവർ അർജുനൻ, ഇതാണ് അതിന് കാരണമായി വന്നത്. അതിൽ മരണഭയം അർജുനനുണ്ടോ? എല്ലാ ജീവികൾക്കും മരണഭയമുണ്ട്. വേദവ്യാസൻ തന്നെ മഹാഭാരതത്തിൽ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഇത്തരുണത്തിലത് പ്രത്യേകം പ്രസ്താവയോഗ്യവുമാണ്. ഒരിക്കൽ വ്യാസജി തന്നെ എവിടേക്കോ പോവുകയായിരുന്നു. അപ്പോൾ വ്യാസൻ ഒരു കാര്യം കണ്ടു, ഒരു കീടം ഭയന്നോടുകയാണ്. നെട്ടോട്ടം നടത്തുന്ന കീടത്തെ കണ്ട് വ്യാസൻ ചോദിച്ചു. ഋഷീശ്വരന്മാർക്ക് ജീവജാലങ്ങളുടെയൊക്കെ ഭാഷ വശമാണ് എന്നാണ് കേൾവി. നാം നമ്മുടെ ഇന്ദ്രിയങ്ങളെ പരിമിതാർത്ഥത്തിൽ മാത്രമാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. വ്യാസൻ അദ്ദേഹത്തോട് ആ കീടത്തോട് ചോദിച്ചു, നീ എവിടേക്കാണ് പോകുന്നത്, ഓടുന്നത്? എന്നെ കണ്ടിട്ടാണോ? എന്നെ കണ്ടു ഭയന്നാണ് ഓടുന്നതെങ്കിൽ ഞാൻ ഹിംസ ചെയ്യുന്നവനല്ല, ഞാനൊരു അഹിംസാവാദിയാണ്. കീടം പറഞ്ഞു, അങ്ങയെ കണ്ടിട്ടല്ല ഞാൻ ഓടുന്നത്. അങ്ങ് ചെവിയോർത്ത് നോക്കൂ, രഥം വരുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ആ രഥം എൻ്റെ മേൽ കയറിയാൽ ഞാൻ ചത്ത് ചതഞ്ഞരഞ്ഞു പോകും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് ഞാൻ ഓടുന്നത്. വ്യാസൻ ആ കീടത്തോട് ചോദിച്ചു, അല്ലയോ കീടമേ, നീയൊരു കീടമാണ്, നികൃഷ്ട ശരീരമാണ് നിൻ്റെത്. ഈ ശരീരം നിലനിർത്തിയിട്ടെന്ത്? ഈ ശരീരം വെടിഞ്ഞാൽ എന്തായാലും ഇതിനേക്കാൾ ഉത്തമ ശരീരമേ നിനക്ക് ലഭിക്കൂ. കീടം പറഞ്ഞു, അല്ലയോ മഹർഷി, അങ്ങയ്ക്ക് അങ്ങയുടെ ഈ മഹർഷി ശരീരത്തോട് എത്ര പ്രിയമുണ്ടോ, മോഹമുണ്ടോ, മമതയുണ്ടോ, അത്ര തന്നെ മോഹമമതകൾ എനിക്കെൻ്റെ ശരീരത്തോടുണ്ട്. മാനവ ശരീരം കൊണ്ട് എന്തെന്തു ഭോഗങ്ങൾ സാധ്യമാണോ അവയെല്ലാം ഈ കീടശരീരം കൊണ്ട് എനിക്കും സാധ്യമാണ്. ദുഃഖം ഈ ശരീരത്തിൽ അധികമാവാം, എന്നാൽ ആശ ബലവാനാണ് മഹർഷി. ആശ കൊണ്ട് തന്നെ ദുഃഖം ആവൃതമാണ്. ദുഃഖം മറയ്ക്കുന്നത് ആശയാലാണ്. മനുഷ്യനും ആശയിന്മേലാണ് ജീവിക്കുന്നത്, അനുഭവങ്ങളിന്മേലല്ല. അസൽ ദുഃഖം അവനുമുണ്ട്, എന്നാൽ അസൽ സുഖം അവനും എവിടെയാണ് കിട്ടുന്നത്? ഇന്നത്തെ ദുഃഖം മാറും, നാളെ നന്നായിരിക്കും എന്ന് ചിന്തിച്ചാണ് മഹർഷി നിങ്ങളും ജീവിക്കുന്നത്. ആശാമാത്രേണ തൃപ്തോ വിധരതി ജഗതി പ്രാണമാശൈവ തുഷ്ട. മനുഷ്യൻ ആശയാൽ തന്നെ തൃപ്തനാണ്, ആശയാൽ സന്തുഷ്ടനുമാണ്. കീടം പറഞ്ഞത്, എൻ്റെ ജീവൻ
അപ്രകാരമാണെന്നാണ്. ആശ കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. കീടം മുതൽ ബ്രഹ്മാവ് വരെ മരണഭയം തുല്യമാണ്. ഉപയോഗിതയുടെ കാര്യത്തിലാണ് നോക്കേണ്ടത്. അപ്പോൾ മനുഷ്യൻ എത്ര അജ്ഞാനിയാണ്! അയാൾ കാമക്രോധാദികളിൽപ്പെട്ട് കിടക്കുന്നു, അർത്ഥകാമമാത്ര പരായണനായിരിക്കുന്നു, ഭോഗമാത്രത്തിന് ആയാസം ചെയ്യുന്നു. അങ്ങനെയുള്ള മനുഷ്യൻ്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും കീടജീവിതത്തിലും എന്തു വ്യത്യാസം? പ്രാണിഹിംസ കൊണ്ട് മനുഷ്യൻ എന്തുപയോഗമുണ്ട് മഹർഷി? അതുകൊണ്ട് ഭാവി എന്ത്? ഈ ഹിംസയെല്ലാം ചെയ്തിട്ട് ശരീരം കൊണ്ട് പ്രയോജനമെന്ത്? അല്ല മഹർഷി, നമസ്കാരം. കാരണം രഥമിങ്ങെത്താറായി, വരട്ടെ, താമസിച്ചാൽ ഞാൻ എന്നെ അപകടത്തിൽപ്പെടുത്തും. ഇത്രയും പറഞ്ഞ് കീടം ഓടി മറഞ്ഞു. മാനഭുവം ഹി ഭൂയാസമിതി പ്രേമാത്മാനീക്ഷ്യതേ, എൻ്റെ അഭാവം ഒരിക്കലും അരുത്, ഞാൻ എല്ലായ്പ്പോഴും ഉണ്ടാവും. ഇപ്രകാരം സ്വന്തം കാര്യത്തിൽ പ്രേമം ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെ എല്ലാവർക്കുമുണ്ട്. എൻ്റെ അഭാവം ഞാൻ ഒരിക്കലും സങ്കൽപ്പിക്കുവാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. നാളെ ഞാൻ മെച്ചമായിരിക്കും എന്ന ആശയൊന്നു മാത്രമാണ് ജീവിതേച്ഛ. അതുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതെല്ലാവർക്കുമുണ്ട്. അർജുനനും ഇതിനപവാദമല്ല. യുദ്ധാദികളിൽ വികാരമാണ് വിചാരമല്ല. വികാര ആവേശ സമയത്ത് ജീവൻ മരണം കാര്യം വേറെ. ആവേശം വന്ന് വികാരം കൊള്ളുമ്പോൾ കൊല്ലാനും മരിക്കാനും മടിവരാതിരിക്കുന്നത് വികാരം കൊണ്ടാണ്, വിചാരം കൊണ്ടല്ല. വിചാര അവസ്ഥയിൽ ജീവനേച്ഛ ബലവത്തരമാണ്. വിചാരപൂർവം ജീവനെ വലിച്ചെറിയാനാവില്ല. അർജുനനും വ്യത്യസ്തനല്ല. തൻ്റെ വിരക്തിയോടൊപ്പം മരണഭയവും അർജുനൻ്റെ വാക്കുകളിൽ നിഴലിക്കുന്നു. നചൈത വിത്മ കദരന്നോ ഗരീയോ യദ്വാ ജയേമ യതിവാനോ ജയേയുഹു. ഹേ ഭഗവാൻ, അർജുനൻ ഗംഭീരമായി പറയുന്നുണ്ട്, അർജുനൻ്റെ ഈ ഭാവം പൂർണ്ണമായി ഭഗവാനും മനസ്സിലാക്കിയിട്ടുണ്ട്. അർജുനൻ്റെ തൻ്റെ ഭാവം ഭഗവാന് മുമ്പിൽ എങ്ങനെ ആവരണം ചെയ്തു! എന്നാൽ മരണത്തിൽ നിർഭയനാവാൻ പാകത്തിന് നിർമോഹം ഉണ്ടാവാൻ വിധം ദൃഷ്ടാന്തം ജന്മമരണങ്ങളുടെ വ്യാഖ്യാനം ഭഗവാൻ ചെയ്യുന്നു. വാസാംസി ജീർണാനി എന്നിങ്ങനെ മനുഷ്യൻ എപ്രകാരമാണോ ജീർണവസ്ത്രത്തെ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത്, അതുപോലെ ദേഹി ജീർണദേഹം വെടിഞ്ഞ് നവദേഹങ്ങളെ ധരിക്കുന്നു. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. വാസാംസി ജീർണാനി എന്നിങ്ങനെ വസ്ത്രത്തിൻ്റെ ദൃഷ്ടാന്തം ശരീരത്തിന് നൽകിയിരിക്കുന്നു. വസ ആച്ഛാദനെ, വസ്ത്രം ആച്ഛാദനം ചെയ്യുന്നു. നല്ല തണുപ്പ് കാലത്ത് ഉത്തരേന്ത്യയിലെത്തിയാൽ, പഞ്ചാബിലൊക്കെ ആണെങ്കിൽ ആളുകളുടെ കണ്ണും ചുണ്ടും മാത്രമാണ് കാണുക, വേറെ ഒരവയവവും കാണുകയില്ല. കമ്പിളി കൊണ്ട് ബാക്കി മുഴുവൻ പുതച്ചിരിക്കും. വസ്ത്രവും ശരീരവുമുള്ള സാമ്യം, തമ്മിലുള്ള സാമ്യം കാണുന്നവർ, നാം വസ്ത്രമണിഞ്ഞിരിക്കുമ്പോൾ
വസ്ത്രം മാത്രമേ കാണുന്നുള്ളൂ. എന്നിട്ടും ആ പുതച്ചു വരുന്നവനെ ദേവദത്തനെന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നു. ദേവദത്തനെ കണ്ടു എന്ന് പറയുന്നു. നമ്മൾ ദേവദത്തനെ കണ്ടില്ല, വസ്ത്രമേ കണ്ടുള്ളൂ. രാമസിംഹനെ കണ്ടു എന്ന് പറയുന്നു. അതുപോലെ ശരീരം ആത്മാവിനെ ആച്ഛാദനം ചെയ്യുന്നു. കാലിൽ സോക്സും ദേഹമാകെ വസ്ത്രവും അണിഞ്ഞിരിക്കുമ്പോഴും വസ്ത്രം കണ്ടു എന്നല്ലല്ലോ പറയുന്നത്. അതിന് കാരണം താതാത്മ്യമാണ്. അതുപോലെ ശരീര താതാത്മ്യ അധ്യാസം കൊണ്ട് അഹമെന്നിങ്ങനെ ആത്മപ്രത്യയം ചെയ്യുന്നു. താതാത്മ്യ അധ്യാസത്തിന് സമാനം ധർമ്മ അധ്യാസവും കൂടിയുണ്ട്. നല്ല വസ്ത്രം അണിഞ്ഞൊരാൾ വന്നാൽ അയാളെ നമ്മൾ സഭ്യൻ എന്ന് വിളിക്കും, ജെൻറിൽമാൻ അങ്ങനെ കരുതുകയും ചെയ്യും. വസ്ത്രം അണിഞ്ഞു വന്നാൽ തന്നെ ആളുകൾക്കൊരു തൃപ്തിയുണ്ടാവും. പണ്ടൊക്കെയാണെങ്കിൽ ഖാദി ധരിച്ചു വന്നാൽ ഗാന്ധിയനായി. വസനം കൊണ്ട് പ്രഥമ പ്രഭാവവും വദനം കൊണ്ട് ദ്വിതീയ പ്രഭാവവുമെന്ന് കേൾവി പ്രസിദ്ധമാണ്. എങ്ങനെ വസ്ത്രം ധരിക്കുന്നു അതിനെ ആസ്പദമാക്കിയാണ് ആളുകൾ ഒരാളെ വിലയിരുത്തുന്നത്. നല്ല നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് നിൽക്കുന്നത് തന്നെ നന്നായി ബോധ്യപ്പെടുത്തുന്നതിനാണ്. സുന്ദരന്മാരും സുന്ദരികളും പ്രഭാവശാലികളുമെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നതിന് വസ്ത്രഗത സൗന്ദര്യത്തിൻ്റെ അധ്യാസം ശരീരത്തിൽ ചെലുത്തുന്നതിന് വേണ്ടിയാണ്. അതുപോലെ ശരീരധർമ്മങ്ങളുടെ അധ്യാസം ആത്മാവിലും ഉളവാകുന്നു. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ വെളുത്തവനാണ്, ഞാൻ കറുത്തവനാണ്, ഞാൻ ധനിക പുത്രനാണ്, ഞാൻ ദരിദ്രനാണ്, എല്ലാം ആത്മാവിൽ ശരീരധർമ്മ അധ്യാസം തന്നെ. പഴയ കാലങ്ങളിൽ തെക്കൻ ദേശങ്ങളിൽ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചാൽ എന്നെ എന്തിനു പിടിച്ചു വലിച്ചു എന്ന് ചോദിക്കും. അത് അന്യോന്യ അധ്യാസം കൊണ്ടാണ്. വസ്ത്രത്തിൽ ശരീരാധ്യാസം, അതുപോലെ വസ്ത്രവും ശരീരവും തമ്മിലുള്ള അധ്യാസം, ആത്മാവും അനാത്മാവും തമ്മിലുള്ള അധ്യാസത്തിനും മേലെയാണ്. അതുകൊണ്ട് ഭഗവാൻ ശരീരത്തെ മനസ്സിലാക്കുന്നതിന് വസ്ത്രത്തിൻ്റെ അത്യന്തം ഉപയുക്തമായ ദൃഷ്ടാന്തം പറഞ്ഞു. നരഹ, നരൻ. നരനെന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ. ചിലർ വസ്ത്രം നാറിയാലും മാറ്റില്ല, വസ്ത്രം കീറിപ്പറിഞ്ഞു കഴിഞ്ഞാലും കളയില്ല. അവർ പശുകോടിയിൽപ്പെട്ടവരാണ്. നരശബ്ദം ഇവിടെ വിശിഷ്ട അർത്ഥം ചെയ്തത് അഭിവ്യക്തിക്കു വേണ്ടിയാണ്. വീര പുരുഷാർത്ഥമാണ്. അധ്യാത്മവിദ്വാൻ ആയവനെ തന്നെയാണ് നരനെന്ന് പറയുന്നത്. അധ്യാത്മശാസ്ത്രത്തിൽ നരൻ എന്ന് വിളിക്കുന്നത്, മനുഷ്യൻ എന്ന് പറയുന്നത് മനനശീലമുള്ളവനെയാണ്, മനനം ചെയ്യുന്നവൻ. അന്യർ പശുതുല്യർ. സാഹിത്യ സംഗീത കലാവിഹീന സാക്ഷാത് പശു പൃച്ഛവിഷാണഹീന എന്ന ഉക്തി പ്രസിദ്ധമാണ്. യാതൊരുവനാണോ സാഹിത്യം സംഗീതം ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്നത്? ആർക്കാണ് മനനശീലമുള്ളത്? ആർക്കാണ് ശരീരത്തെയും ആത്മാവിനെയും വ്യതിരിക്തമായി അറിയുന്നത്? അവൻ നരൻ. അതുകൊണ്ട് അനേകം സ്ഥാനങ്ങളിൽ ജന്തുശബ്ദവും പ്രയോഗിച്ചിട്ടുണ്ട്. അജ്ഞോ ജന്തുര അനീശാനഹ
ഇത്യാദി പ്രയോഗങ്ങളുമുണ്ട്. ജന്തുതുല്യരായ യേഷാം ന വിദ്യ ന തപോനദാനം ജ്ഞാനം ന ശീലം ഗുണോന ധർമ്മ തേ മൃത്യുലോകി ഭുവി ഭാരഭൂത മനുഷ്യരൂപേണ മൃഗശ്ചരന്തി എന്നിങ്ങനെ നീതികാര വചനമുണ്ട്. യേഷാംന വിദ്യാന തപോനദാനം ജ്ഞാനം ന ശീലം ന ഗുണോന ധർമ്മ തേ മൃത്യുലോകേ ഭുവി ഭാരഭൂത മനുഷ്യരൂപേണ മൃഗശ്ചരന്തി. വിദ്യയില്ല, അറിവ് വേണ്ട, ഉണ്ടു ഉറങ്ങിയും ജീവിച്ചാൽ മതി. അറിവെന്നൊന്നിനോട് യാതൊരു താല്പര്യവുമില്ല. ഭൂമിയിൽ മൃഗതുല്യം ജീവിക്കുന്നു. തപസ്സില്ല, സ്വന്തം അസ്തിത്വത്തെയും തൻ്റെ ആവിർഭാവത്തെയും തൻ്റെ നിലനിൽപ്പിനെയും തൻ്റെ ലയത്തെയും ജനി പ്രാദുർഭാവം പ്രാകട്യം തൻ്റെ നിലനിൽപ്പ് സ്ഥിതി തൻ്റെ ലയം ഇവയെ അറിയുന്നതിനും ജനിതകപൂർവകങ്ങളായിരിക്കുന്ന അറിവിൻ്റെ ആഴമളക്കുന്നതിനും ഭഗവത് പാദത്തിൻ്റെ ഭഗവത് വിഭൂതിയുടെ നാലിലൊന്നാണ് ഈ ജഗത്ത്. ജഗത്ത് ഭഗവത് വിഭൂതിയായതുകൊണ്ട് അതിനെ അളക്കുവാനോ അറിയുവാനോ തപസ്സല്ലാതെ മറ്റു വഴികളില്ല. മറ്റുള്ളവർ സങ്കൽപ്പിക്കുന്നതും മറ്റുള്ളവർ രൂപപ്പെടുത്തുന്നതും അവരുടെ കാലത്ത് അവരുടെ കൽപ്പനാവൈഭവം മാത്രമാണ്. അത് പഠിച്ചാൽ ഉറക്കില്ല, പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചതുകൊണ്ട് അറിവുമാവില്ല. ഭഗവത് വിഭൂതിയെ തൊട്ടറിയണമെങ്കിൽ തപസ്സാണ് വഴി. ആ തപസ്സില്ല, ആ വിഭൂതി അറിയണമെന്നില്ല. ദാനവുമില്ല. കരൌ ച തന്മന്ദിരം ആർജനാദിഷു മാർജനാദിഷു ഭഗവാന്റെ ഇരിപ്പിടം ആണ് ഈ ശരീരം. അത് മാർജനം ചെയ്യുക, തൂത്തുവാരുക. എന്തെല്ലാമാണ് അകത്തേക്ക് വന്ന് ഈ ദേവക്ഷേത്രത്തെ മലിനമാക്കുന്നത്, എവിടെ നിന്നെല്ലാം എന്തെന്ത് കാര്യങ്ങളാണ് നാം വലിച്ച് നമ്മിലേക്ക് കൊണ്ടിരുന്നത്, അവയെല്ലാം നമ്മെ മലിനമാക്കുന്നവയാണ്. എൻ്റെ എന്ന മമതയോടുകൂടി എടുത്തു വയ്ക്കുന്നവയെ മുഴുവൻ, എൻ്റെ എന്നതല്ലാതാക്കണം. സ്വസ്വത്വ നിവൃത്തി പരസ്വത്വ ആപാദനം ദാനം. എൻ്റെ എന്നത് മാറ്റി എൻ്റെ എന്ന സ്ഥാനത്ത് നിൻ്റെ എന്ന് പ്രതിഷ്ഠിച്ചുറപ്പിച്ചാൽ പരസ്വത്വത്തെ ഉറപ്പിക്കുകയും തൻ്റെ സ്വത്വത്തെ വസ്തുവിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്യുന്നതാണ് ദാനം. ദാനവുമില്ല. കരചരണങ്ങൾ കൊണ്ട് പകലന്തിയോളം പണിയെടുക്കണം.
എടുക്കുന്നതെല്ലാം ബോധപൂർവം തൻ്റെ സ്വത്വം പിൻവലിച്ച് അന്യൻ്റെ സ്വത്വത്തെ അവിടെ നിലനിർത്തി ദാനം ചെയ്ത് മുക്തനാവണം. അതുമില്ല, ജ്ഞാനവുമില്ല. ആത്മാവിനെയും മനസ്സിനെയും പൃഥക്കരിച്ച് മനസ്സിലാക്കണം. ആത്മാവ് കേവലമാണെന്നും നിത്യമാണെന്നും അണുവിൽ അണുവാണെന്നും മഹത്തിൽ മഹത്താണെന്നും അറിയണം. ശരീരം നശ്വരമാണെന്നും ക്ഷണഭംഗുരമാണെന്നും ശരീരത്തെയും ആത്മാവിനെയും പൃഥക്കരിച്ച് അറിയണം. ആ ജ്ഞാനവുമില്ല, ശീലവുമില്ല. ധാർമ്മികങ്ങളായ സൗദ നിയമങ്ങളും സ്മാർത്ഥ നിയമങ്ങളും അനുസരിച്ച് ശീലഗുണങ്ങൾ കൊണ്ട് ഉത്തമനായിത്തീരണം. അതുമില്ല, ഗുണങ്ങളുമില്ല, ഉത്തമ ഗുണങ്ങളുമില്ല, ധർമ്മവും കൂടിയില്ല. അങ്ങനെയുള്ളവർ പൃഥ്വിക്ക് ഭാരമാണ്. മർത്യലോകത്തിൽ നിന്ന് നോക്കിയാൽ അവർ മനുഷ്യരാണ്. എന്നാൽ നീതികാരൻ പറയുന്നത് അവർ മനുഷ്യരല്ലെന്നാണ്. മനുഷ്യരൂപേണ മൃഗം ചരന്തി, മനുഷ്യരൂപത്തിൽ പശുക്കളാണ് ചരിക്കുന്നത്. പശു സർവാനവിശേഷേണ പശ്യതി ഇതി പശു, വിശേഷബുദ്ധിയില്ലാതെ ചരിക്കുന്നവൻ. ഇവിടെ ദൃഷ്ടാന്തത്തിൽ അതുകൊണ്ട് നരശബ്ദമാണ്. എന്നിരുന്നാലും ദൃഷ്ടാന്തഗതമായ ശബ്ദം തന്നെ ദാഷ്ടാന്തികത്തിലെ അർത്ഥത്തെ അഭിവ്യക്തമാക്കുന്നു. അപ്പോൾ നരനാണ് ഈ ഉപദേശം. അർജുന എപ്രകാരമാണോ വിശിഷ്ടനായ മനുഷ്യൻ, ചിന്താശീലനായ മനുഷ്യൻ, ജീർണിച്ച വസ്ത്രങ്ങളെ ഉപേക്ഷിക്കുന്നത്, അതുപോലെ ഈ ഉത്തമമായ സന്ദേശത്തെ നരന്മാർക്ക് ആഗമാനമുള്ള ഉപദേശത്തെ അർജുനനെ മുൻനിർത്തി നമുക്കായി ഉപദേശിച്ചു തന്ന ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.